പ്ലാപ്പള്ളിയിൽ ഇന്നലെ 4 പേരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തു. അതിലൊരു 12 വയസ്സുകാരൻ ഉൾപ്പെടെ ഉണ്ട്. പക്ഷേ അതിനോടൊപ്പം ലഭിച്ച ഒരു കാൽപാദം ഈ ഒരു കുട്ടിയുടെയായി മാച്ചിങ് അല്ല എന്നുള്ളതാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജന്മാർ അറിയിച്ചത്. അതിനെ തുടർന്നാണ് കൂടുതൽ ആളുകൾ ആരെങ്കിലും അതിൽ അകപ്പെട്ടിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി ഇപ്പോൾ വീണ്ടും തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്. ഏതായാലും ഏതെങ്കിലും ഈ തരത്തിൽ ബന്ധുക്കളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഈ വീടുകളിൽ ഉണ്ടായിരുന്നെങ്കിൽ അവർ അപകടത്തിൽപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതിനാലാണ് തിരച്ചിൽ ആരംഭിക്കുന്നത്. ഇപ്പോൾ ഏതായാലും ഞാൻ നിൽക്കുന്ന താഴെ കൂട്ടിക്കൽ ചപ്പാത്തിലാണ്. വളരെ സങ്കടകരമായ കാഴ്ചകൾ തന്നെയാണ് ഈ മേഖല ഒന്നാകെയുള്ളത്. ഈ പുലയാർ പോകുന്ന ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വീടുകൾ എല്ലാം തകർന്ന് ആകെ ഒന്നും അല്ലാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണാം. ഈ വീട് കഴിഞ്ഞ ദിവസം വരെ ഇവിടെ വലിയ അത്യാവശ്യം സാമാന്യം ഭേദപ്പെട്ട ഒരു വീടായിരുന്നു ഇത്. പക്ഷേ ഈ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഒരു കയറി കിടക്കാൻ ഒരു മേൽക്കൂര പോലും ഇല്ലാത്ത സ്ഥിതിയിലേക്ക് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ പോയിരുന്നു. വീട്ടിലുള്ളതെല്ലാം തന്നെ നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണ്. ഇവിടുത്തെ ഗൃഹനാഥ നമ്മോടൊപ്പം ചേരുകയാണ്. ഈ സാധനങ്ങൾ എന്തെങ്കിലും മാറ്റാൻ പറ്റിയിരുന്നോ? ഒന്നും മാറ്റാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് വെള്ളം പൊങ്ങുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് അകത്തോട്ട് കയറി. ആടുണ്ടായിരുന്നു. ആടിന് 2-3 എണ്ണത്തിനെ പിടിച്ചപ്പോഴേ വെള്ളം അരഭാഗം വരെ എത്തിയോണ്ട് ഞങ്ങൾ വലിച്ചുകൊണ്ട് അപ്പുറത്തോട്ട് ഓടുകയായിരുന്നു. ഒരു ഉടുതുണി പോലും എടുക്കാനുള്ള ഇത് വന്നില്ല ഞങ്ങൾക്ക്. ഏതായാലും ഈ പ്രദേശത്തെ എല്ലാ വീടുകളും ഏതാണ്ട് 10, 20, 25 വീടുകളുണ്ട് ഈ ഭാഗത്ത്, ഈ ആറ്റിറമ്പിൽ മുഴുവനായും. അതുകൊണ്ട് തന്നെ ഈ വീടുകളെല്ലാം തന്നെ കൂട്ടിക്കൽ ചപ്പാത്തിലെ ഈ വീടുകളിലെല്ലാം തന്നെ വെള്ളം കയറി നശിച്ച ഒരു അവസ്ഥയുണ്ട്. വീട്ടിലെ ഗൃഹോപകരണങ്ങളെല്ലാം തന്നെ പലതും ഈ ആറ്റിലൂടെ ഒലിച്ചു പോയിരിക്കുന്നു. ഒരു ഉടുതുണിക്ക് മറുതുണി എടുക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥ. നിങ്ങൾ ഈ വെള്ളം കയറുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു? വീട്ടിൽ ഉണ്ടായിരുന്നു. രാവിലെ 8 മണി വരെ വെള്ളം ഇവിടെ നിലവിലില്ലായിരുന്നു. യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ 10 മണിയോടുകൂടി വെള്ളം അതിഭീകരമായിട്ട് വെള്ളം പൊങ്ങുകയായിരുന്നു. ഒരു സാധനം എടുക്കാൻ പറ്റാതെ ജീവനം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. എത്രത്തോളം നഷ്ടം വന്നിട്ടുണ്ടെന്നറിയോ? ഉപകരണങ്ങൾ തന്നെ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപ സാധനങ്ങൾ തന്നെ പോയിട്ടുണ്ട്. അതായത് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ആട്ടുംകൂട്, താറാവും കൂട്, കട്ടില, പിന്നെ അലമാരി, രേഖകൾ, പാത്രങ്ങൾ, ഫർണിച്ചറുകൾ, ഫാൻ എല്ലാം പോയി. ഹോം തിയേറ്റർ എല്ലാ ഉപകരണങ്ങളും ഉണ്ടായിരുന്നു. അത് നമ്മൾ നിരവധി വർഷങ്ങളും കഷ്ടപ്പെട്ട് മേടിച്ചായിരുന്നു. ഇനി അതൊന്നും നിലവിൽ നമുക്ക് മേടിക്കാൻ. നിങ്ങൾക്ക് എന്താ ജോലി? ഞാൻ വണ്ടി ഓടിക്കുക, ഓട്ടോ ഓടിക്കുമായിരുന്നു. പിതാവിന് അച്ഛൻ വണ്ടി ഡ്രൈവറായിരുന്നു. ഇപ്പം പുള്ളി ഇപ്പം 60 വയസ്സായ വാർദ്ധക്യ സഹിതമായ അസുഖങ്ങൾ വണ്ടി ഓടിക്കാതെ 2 ആഴ്ചയായിട്ട് ഇവിടെ പനിയായിട്ട് കിടക്കുമായിരുന്നു. പുള്ളിയെ ഞാനിവിടെ നിർബന്ധിച്ച് മാറ്റുകയായിരുന്നു. രാവിലെ 7 മണിയായപ്പം പറഞ്ഞിവിടുന്നു മഴ പെയ്യുന്നു മാറണമെന്ന് പറഞ്ഞ് അങ്ങനെ മാറുമായിരുന്നു. ഒരു അച്ഛൻ്റെ അപ്പോൾ ഒരു ജീവിതായുസ്സിലെ അധ്വാനമാണ്, ബുദ്ധം സമ്പാദ്യമാണ് പുള്ളി മൊത്തം. അത് പുള്ളിക്ക് ആപ്പാടെ ഇപ്പോൾ മനസ്സ് പോലും തകർന്നിരിക്കുകയാണ്. എങ്ങനെയും ഇവിടെ എങ്ങനെയും ഒന്ന് കയറി കിടന്ന് കിട്ടിയാൽ മതി എന്നുള്ള ഇതിലാണ്. ക്യാമ്പിൽ വിളിച്ചിട്ട് പോലും പോകാൻ പോലും ഭക്ഷണം കഴിക്കാൻ പോലും ഒരു സാഹചര്യത്തിലല്ല ഇപ്പം നിലവിൽ നിൽക്കുന്നത്. വേറെ വീട് സ്ഥലമോ എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? ബന്ധുക്കൾ വീടും സ്ഥലവും നമുക്ക് നിലവിലൊന്നും ഇല്ലാതെ ചേട്ടച്ചാറുടെ മറ്റുള്ള ബന്ധുക്കളുടെ വീട്ടിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പോലും നമുക്ക് അങ്ങോട്ട് പോകാനൊരു ബുദ്ധിമുട്ട് ഇതിലാണ്. ഈ വീട്ടിൽ ഈ സമയത്ത് വെള്ളം കയറുന്ന സമയത്ത് ഈ ആളുകൾ കാര്യമായിട്ടുണ്ടായിരുന്നു? എല്ലാവരും ആൾക്കാരെല്ലാം ഉണ്ടായിരുന്നെങ്കിലും അവർക്കൊന്നും ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റാത്ത അവസ്ഥയില്ല. ദ്വീപ് പോലെ ആയി പോവുകയായിരുന്നു. ഏകദേശം വീട്ടിൽ നിന്ന് ഒരു 10-12 അടി വെള്ളം പൊങ്ങുപോയി ഭയാനകരമായിട്ട്. നിങ്ങളെവിടേക്കാണ് മാറിയത്? ഞങ്ങൾ നേരെ മുകളിലോട്ട് അങ്ങോട്ട് കയറി ഓടുകയായിരുന്നു. അമ്മായിക്ക് ഷുഗറുടെ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് നിൽക്കേണ്ട പോയേക്കാന്ന് പറഞ്ഞ് വിളിച്ച് കയറി പോവുകയായിരുന്നു. ആടുകളുള്ളതുകൊണ്ട് ആടുകളിനെ കയറ്റിക്കൊണ്ട് നമ്മളെ ഒരു ബാക്കിയുള്ള സാധനങ്ങളും രേഖകളും ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഏതായാലും ഒരു സങ്കടം മാത്രം, അല്ലെങ്കിൽ സങ്കടക്കാഴ്ചകൾ, ദുരിതക്കാഴ്ചകൾ മാത്രമാണ് ഈ കൂട്ടിക്കൽ മേഖലയിൽ നിന്ന് കാണാൻ കഴിയുന്നത്. കൂട്ടിക്കലിലെ ദുരിത കാഴ്ചകളാണ് ഇപ്പോൾ ശ്രീധരൻ അവിടെ നിന്ന് നൽകുന്നത്. അവിടെ തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.